അപ്പോൾ കണ്ടല്ലോ അതിരാവിലെ സമയമാണ്, നല്ല മഞ്ഞ്, ഈ പാടം അതുപോലെ തന്നെ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ ഇതേ ഈ കനാല്, ഈ രണ്ട് പാടത്തിൻ്റെയും അപ്പുറത്തും പാടമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പാടത്തിൻ്റെ ഇടയ്ക്കുള്ള കനാലിലാണ് നമ്മൾ ഫിഷ് നോക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇത് അതിരാവിലെ ഏർലി മോർണിംഗ് ടൈമാണ്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിരാവിലെ ടൈം ആയതുകൊണ്ട് തന്നെ ഒത്തിരി സമയവും ഡിലേ ആക്കുന്നില്ല, നേരെ കാസ്റ്റിങ്ങിലേക്ക് പോകണം. ഓക്കെ, അത്യാവശ്യം സൈസുള്ള മീനാണ്, ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ട്. യെസ്, അടിപൊളി ഫിഷ്. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ നേക്കഡ് ഫിഷിങ്ങിന് വേണ്ടി വന്നായിരുന്നു. അപ്പോൾ അതിരാവിലെ ഏർലി മോർണിംഗ് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ 2 ചെറുമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തെ ഒരെണ്ണം തീരെ ചെറുതായിരുന്നുകൊണ്ട് തന്നെ നമ്മളതിനെ റിലീസ് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു അത്ര വലിയ സൈസെങ്കിലും അല്ലെങ്കിൽ 1 കിലോയുടെ ഒരു ചെറുമീൻ കയറിയിട്ടുണ്ട്. എത്രത്തോളം വീഡിയോ എത്രത്തോളം നല്ല രീതിയിൽ അത് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിലും വീഡിയോ അത്യാവശ്യം ഉണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു രണ്ട് പാടത്തിൻ്റെ നടുക്കുള്ള ഒരു കനാലാണ്. ഈ കനാലിലാണ് നമ്മൾ ഫ്രോഗ് അടിക്കാൻ വേണ്ടി വന്നത്. എന്തായാലും ഇവിടുന്ന് നമുക്ക് സ്ട്രൈക്കോട് സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. പക്ഷേ കിട്ടിയ മീനെല്ലാം എനിക്ക് ഒന്ന് സ്ട്രൈക്ക് ചെയ്ത മീനെല്ലാം തീരെ ചെറിയ മീനാണ്, അതുകൊണ്ട് തന്നെ ഒന്നും കയറിയില്ല. എന്നാലും നമുക്ക് ഏറ്റവും അവസാനം ഇപ്പോൾ ഒരു 9 മണി കഴിഞ്ഞപ്പോഴാണ് ഒരു അത്യാവശ്യം സൈസുള്ളൊരു മീൻ അടിച്ചതും അത് കരക്ക് കയറിയതും. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ഉപയോഗിക്കുന്ന ടാക്കിൾസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ടാക്കിൾസ് നല്ല ലൂർ മാത്രം, ഞാൻ പുതിയ ലൂർ വാങ്ങിച്ചിട്ടു കണ്ടോ. ലൂക്കാന, ലൂക്കാനയുടെ ഒരു പുതിയ ലൂർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പണാക്കി നോക്കിയായിരുന്നു. അപ്പോൾ ആ ലൂറാണ് നമ്മളിന്ന് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം ചീർമീനും വരാലും എല്ലാം കിട്ടുന്ന ഒരു ലൂറാണ് എന്ന് തോന്നുന്നു കണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൂർ, അടിപൊളി കണ്ടോ, നല്ല കുക്കൊക്കെയാണ്. അത്യാവശ്യം ചീർമീനാണേലും വരാലാണേലും അടിച്ചാൽ ഊരി പോകത്തൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് ഹുക്കൊക്കെ ആവും. ആ ലൂക്കാനയുടെ പിന്നെ ബിൽഡ് ക്വാളിറ്റി അറിയാലോ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിൻ്റെ കണ്ടോ, കറക്റ്റ് ഹുക്കപ്പാണ് അടി കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആ രീതിയിലുള്ളൊരു ഫ്രോഗ്, യെല്ലോ നിറമാണ് വരുന്നത്, അടിയിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്, ഒരു അടിപൊളി ഫ്രോഗ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇന്ന് എന്തായാലും, പക്ഷേ ഞാനിതിൽ ലീഡർ ഇടുന്നിട്ടല്ലോ, ലീഡറിൽ ഇടാത്ത കാര്യം വേറൊന്നും കൊണ്ടല്ല. ഫ്രോഗ് ചെറുതായതുകൊണ്ട് തന്നെ ലീഡർ ലൈൻ ഇട്ടാൽ ചിലപ്പോൾ താന്നു പോകാനുള്ള ചാൻസ് ഉണ്ടോ? ലീഡർ ലൈൻ ഇടുന്നില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇടും. ഒരു പ്രാവശ്യം അവിടെ വിട്ടുന്നതായിട്ട് ഉറക്കമൊക്കെ ഉണ്ട്. അതിരാവിലെ വന്ന് നോക്കിയതാ, വൈകിട്ടിടുമ്പോൾ അടിക്കുന്നുണ്ട്, രാവിലെ വരുമ്പം ശോകമാണ്. രാവിലെയോ എല്ലാം കിട്ടി വന്നത്? ആ കല്ലേ എന്തായാലും ഞാൻ കല്ലിടാൻ പിടിക്കാൻ വീഡിയോ ചെയ്യും. ചെറിയ മീനായിരുന്നു, ഫസ്റ്റ് സ്ട്രൈക്ക് മിസ്സായി കേട്ടോ. ഫസ്റ്റ് സ്ട്രൈക്ക് മിസ്. ചെറിയ മീൻ അമ്മാണ്, ചെറിയ മീൻ വലിച്ചുകൊണ്ട് ഓടുവാണ്.
ചെറിയൊരു ചെറുമീങ്ങനാണ് കേട്ടോ. ഈ സൈസ് വളരെ ചെറിയൊരു ചെറുമീൻ കണ്ണ് കാണിച്ചുതരാം. ശോ, ഇവനെ നമ്മൾ പിടിച്ച് തന്നെ അബദ്ധമായി പോയെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. അവൻ്റെ വായൊക്കെ നന്നായിട്ട് കീറി. ഷിറ്റ്, ഇത് കണ്ടോ, അവൻ്റെ മേൽച്ചുണ്ടിലാണ് കേട്ടോ ഫ്രൂഗ് കയറിയിരിക്കുന്നത്. അതിന് രണ്ടും ഹുക്കായി, ഫ്രൂഗ് രണ്ടും ഹുക്കായി. ചെറിയ ചെറുമീനാണ്, ഇതുപോലത്തെ മീനാണ് ഇത്രയും നേരം നമുക്ക് അടിച്ചുകൊണ്ടിരുന്നത്. അതാണ് നമുക്ക് ഹുക്കപ്പാകാത്തത്. ഓക്കെ, എന്തായാലും നമുക്കങ്ങ് റിലീസ് ചെയ്യാമോ. അധികം പരിക്കുകളില്ലാതെ റിലീസ് ചെയ്യാം. നൈസായിട്ട് നമുക്കിങ്ങനെ അധികം വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ വിട്ടേക്കാം കേട്ടോ. പ്രതിസന്ധികളൊന്നും കൊടുക്കാതെ തന്നെ സംഭവത്തിന് നമുക്ക് റിലീസ് ചെയ്ത് കണ്ടു. പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ റിലീസ് ചെയ്യാം. സ്ട്രൈക്ക് കിട്ടി, മിസ്സായി. ഇങ്ങനെ അടിക്കാൻ പറ്റിയില്ല. സ്ട്രൈക്ക് കിട്ടി, മിസ്സായി. സ്ട്രൈക്ക് കിട്ടി, മിസ്സായി. പിന്നെ സെയിം സ്പോട്ട് കൊണ്ട് അടിപ്പിക്കാനുള്ള ശ്രമം. ചെറിയ മീനാണ്, കുറച്ചുകൂടെ അങ്ങോട്ട് ദൂരം പോയി നോക്കാം. അടുത്ത സ്ട്രൈക്ക് ആയിരുന്നു, മിസ്സായി. മീൻ അടിച്ചു കൊണ്ടില്ല. നമ്മളിന്ന് സ്നേക്ഹെഡ് ഫിഷിങ്, അത് ചെയർമീനും വരാലിനും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നമ്മളിവിടെ ഒരു പാടത്തിൻ്റെ നടുക്കത്തെ ഒരു കനാൽ, ഇതാണ്ട് ഈ പുറകിൽ കാണുന്നതാണ് കനാൽ കേട്ടോ. ഈ കനാലിൽ അടിച്ചു നോക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നമുക്കിപ്പം ഇതുവരെ ഒരു ചെയർമീനാണ്, ഒരു ചെയർമീൻ്റെ കണ്ണനാണ് കിട്ടിയത്. അതുപോലെ നമ്മൾ ചെറിയൊരു ചെയർമീനെ, അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറേ സ്ട്രൈക്ക് കിട്ടി നമുക്ക്, പക്ഷേ മീനൊന്നും കയറിയില്ല. പക്ഷേ അതിൽ നമുക്ക് സങ്കടമില്ല, കാരണം ഈ ചെറിയ ചെറുമീൻ്റെ കുഞ്ഞുങ്ങളാണ് ഒന്ന് നമുക്ക് ഈ സ്ട്രൈക്ക് ചെയ്യുന്നത്. അതുകൊണ്ടൊന്നും അത് ചൂണ്ടയിൽ കൊടുത്താത്തിലൊന്നും നമുക്കൊരു വിഷമം തോന്നില്ല. കാര്യങ്ങൾ അതുങ്ങൾ വര കിട്ടണ്ട, അതാണ് കിട്ടാതിരിക്കുന്നതാണ് നല്ലത്.
അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രത്യേകിച്ച് വിഷമവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതുവരെ നമുക്കൊരു മീനാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് നേരം കൂടി ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, മീൻ കിട്ടുമോ നോക്കാം എന്തായാലും. ഓക്കെ, വീണ്ടും ഒരു മീനും കൂടെ കിട്ടിയിരിക്കുകയാണ്. ഐസ് അടിപൊളി, ഇവൻ ഇത്തിരി സൈസുള്ള മീനാണ് കേട്ടോ, അടിപൊളി അത്യാവശ്യം സൈസുള്ള മീനാണ്. ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ട്. യെസ് അടിപൊളി ഫിഷ്. കൃത്യമായിട്ട് ക്യാമറ കിട്ടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്, ക്യാമറ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോയിരുന്നു. എന്തായാലും അടിപൊളി ഒരു മീൻ, നൈസ് നൈസ് ഇയർ മീൻ കേട്ടോ. ലീഡർ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ലുക്കാന കിടിലൻ കിടിലൻ ചേർന്നു, കിടിലൻ കുഴപ്പമില്ലാത്ത അത്യാവശ്യം സൈസുള്ള ചേർന്നു. എന്തായാലും ലുക്കാന ഫ്രോഗ് കിടിലൻ ഹുക്കപ്പൊക്കെയാണ് കേട്ടോ, കിടിലൻ ഹുക്കപ്പ് നാളെയും. എന്തായാലും കിട്ടിലൻ മീൻ, കിട്ടിലൻ കിട്ടിലൻ മീൻ, കിട്ടിലൻ മീൻ കിട്ടി. ഫ്രോഗ് ഉണ്ടോ തിരിഞ്ഞ് സെറ്റപ്പ് മീൻ. നമുക്ക് ഇവനെ എന്തായാലും റിലീസ് ചെയ്യുന്നില്ല. എടുക്കുക ഇപ്പൊ അത്യാവശ്യം വെട്ടം വെട്ടമൊക്കെ ആയി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു സ്ട്രൈക്ക് കിട്ടി, അതിൽ മീനും കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു മീനായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ അത്യാവശ്യം ബ്ലറായി പോയി. അത് എൻ്റെ മിസ്റ്റേക്കും അല്ല, ഞാനും വിചാരിച്ചില്ല ബ്ലറായി പോകുമെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ എന്തായാലും തുടരെ തുടരെ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് നാളെ ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഫാമിലി ഇഷ്യൂസ് അങ്ങനെ കുറേ കാര്യങ്ങൾ, ഹോസ്പിറ്റൽ കേസ് ഇട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ വീഡിയോ താമസിച്ചു. എന്തായാലും ഇനി അങ്ങോട്ട് വീഡിയോ എന്തായാലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.